നന്ദി എന്നതിന് ഇതിൽ പരം ഒരു ഉദാഹരണമില്ല. ഗുജറാത്തിലാണ് സംഭവം. ഒരു മനുഷ്യൻ ഈ പശുവിനെ വേറൊരാളിൽ നിന്നും വാങ്ങുന്നു. രാത്രികാലങ്ങളിൽ പട്ടികളുടെ കുര എന്നും കേട്ട് ഉടമസ്ഥൻ അവിടെ ഒരു CCTV ക്യാമറ ഫിറ്റ് ചെയ്തു. അദ്ദേഹത്തെ അതിശയിപ്പിച്ച സംഭവം, ഒരു പുലി എന്നും ഈ പശുവിൻ്റെ അടുക്കൽ വന്ന് കിടക്കുന്നു. പഴയ ഉടമസ്ഥനോട് കാര്യങ്ങൾ വിവരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 20 ദിവസം പ്രായമുള്ളപ്പോൾ അമ്മ മരിച്ച ഈ പുലിക്കുട്ടിയെ പാല് കൊടുത്ത് വളർത്തിയത് ഈ പശുവായിരുന്നു എന്നാണ്. ഇതെത്രത്തോളം സത്യമാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഫോട്ടോ കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം അത്രയും മനോഹരമായിരുന്നു ആ പശുവിൻ്റെ മുഖവും ആ പുലിയുടെ മുഖമൊക്കെ കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾക്കും വിശദീകരണങ്ങൾക്കും വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.